നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൈവെള്ളയിൽ കൊണ്ടു നടന്നിട്ടും കെൽട്രോൺ പിണറായിക്കിട്ട് പണിഞ്ഞു. AI ക്യാമറ കണ്ണു തുറന്നിരുന്നിട്ടും ഒരു പ്രയോജനവുമില്ല. പിഴ നോട്ടീസ് അയക്കാൻ ആളില്ല. സർക്കാർ പണം കൊടുക്കാത്തതിനാൽ റോഡ് ക്യാമറ കൺട്രോൾ റൂമുകളിൽ നിന്ന് ജീവനക്കാരെ പിൻവലിച്ച് കെൽട്രോൺ. AI ക്യാമറ പദ്ധതി തന്നെ അവതാളത്തിലായിരിക്കുകയാണെന്നാണ് സൂചനകൾ. മോട്ടോർ വാഹന വകുപ്പിന്റെ കൺട്രോൾ റൂമുകളിൽ ഉണ്ടായിരുന്ന 140 പേരിൽ 50 പേരെയാണ് കഴിഞ്ഞയാഴ്ച മുതൽ പിൻവലിച്ചത്. ക്യാമറയുടെ വിലയും പ്രവർത്തന ചെലവുമായി 3 മാസം കൂടുമ്പോൾ 11.7 കോടി രൂപ കെൽട്രോണിന് കൈമാറണമെന്ന വ്യവസ്ഥ പാലിക്കാത്തതാണ് കാരണം. 6 മാസത്തെ പണമാണ് ലഭിക്കാനുള്ളത്. ഇതിനൊപ്പം ഇനി ചെല്ലാൻ അയക്കാനും കഴിയില്ല. ഫലത്തിൽ AI ക്യാമറ പദ്ധതിയെ തന്നെ വമ്പൻ പ്രതിസന്ധിയിലാക്കുന്നതാണ് കെൽട്രോണിന്റെ ഈ പിന്മാറ്റം. സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരും അറിഞ്ഞുകൊണ്ടാണ് എല്ലാം നടന്നതെന്ന വിലയിരുത്തൽ ഉയരുന്നുണ്ട്. ആദ്യത്തെ 3 മാസം തന്നെ 120 കോടി രൂപയുടെ പിഴയ്ക്കുള്ള ചെല്ലാൻ വാഹന ഉടമകൾക്ക് അയച്ചിരുന്നു. ഇതിൽ 35 കോടി രൂപ ഖജനാവിലെത്തി. സെപ്റ്റംബർ മുതൽ നവംബർ അവസാനം വരെയുള്ള 120 കോടി രൂപയുടെ ചെല്ലാൻ കൺട്രോൾ റൂമിൽ തയ്യാറാണെങ്കിലും ഇത് പ്രിന്റ് എടുത്ത് അയക്കാനുള്ള പണമില്ലാത്തതിനാൽ അയച്ചില്ല. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. കടമെടുക്കാൻ കേന്ദ്ര നയം കാരണം കഴിയുന്നുമില്ല. ശമ്പളവും പെൻഷനും കൊടുക്കാൻ പോലും വലിയ പ്രതിസന്ധി. അതുകൊണ്ടാണ് പണം കെൽട്രോണിന് നൽകാൻ സർക്കാരിന് കഴിയാത്തതെന്നാണ് വിലയിരുത്തൽ. 2023 ജൂൺ 5 സംസ്ഥാനത്ത് AI ക്യാമറകൾ സ്ഥാപിച്ചതു മുതൽ ഇതുവരെ പ്രവർത്തിപ്പിച്ച ഇനത്തിൽ സർക്കാർ കെൽട്രോണിന് നൽകാനുള്ളത് 23 കോടി രൂപയാണ്. ഇതുവരെ 34 ലക്ഷം ചെലാനുകളാണ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ 16 ലക്ഷത്തോളം ചെലാൻ തപാൽ വഴി അയച്ചു കഴിഞ്ഞു. പണം നൽകാത്തതിനാൽ ബാക്കിയുള്ളവ അയച്ചിട്ടില്ല. തങ്ങളുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് ചെല്ലാൻ അയക്കാൻ കഴിയില്ലെന്നാണ് കെൽട്രോണിന്റെ നിലപാട്. AI ക്യാമറ സ്ഥാപിച്ചതിൽ അഴിമതി ആരോപിച്ചുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതുമൂലം കെൽട്രോണുമായുള്ള സപ്ലിമെന്ററി കരാറിലേർപ്പെടാൻ സർക്കാരിന് കഴിയില്ല. ഹർജിയിൽ തീരുമാനമുണ്ടായ ശേഷം കരാർ ഒപ്പിടാമെന്നാണ് സർക്കാർ നിലപാട്. ഇതും കെൽട്രോണിന് ബാക്കി പണം ലഭിക്കുന്നതിന് തിരിച്ചടിയായി. സംസ്ഥാനത്തെമ്പാടുമായി 726 ക്യാമറകളാണ് സ്ഥാപിച്ചത്. പദ്ധതി നടത്തിപ്പിന് ആദ്യം 3 മാസം കെൽട്രോണിന് നൽകേണ്ടത് 11.75 കോടി രൂപയായിരുന്നു. പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് ഹർജി സമർപ്പിച്ചതോടെ ഹൈക്കോടതി കരാറുകാർക്ക് പണം നൽകുന്നത് താൽക്കാലികമായി തടഞ്ഞിരുന്നു. എന്നാൽ കെൽട്രോണിന് 11.75 കോടി നൽകാൻ അനുവാദം നൽകി. ഇപ്പോൾ 6 മാസമായി 23 കോടി കുടിശ്ശികയാണ്. ഈ പണം ലഭിക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന അവസ്ഥയിലാണ് കെൽട്രോൺ. ഇതോടെ കൊട്ടി ഘോഷിച്ച് സ്ഥാപിച്ച AI ക്യാമറകളുടെ പ്രവർത്തനം പാടെ സ്തംഭിക്കുന്ന സ്ഥിതിയാണ്. ഒരു ചെല്ലാൻ അയക്കാൻ 20 രൂപയാണ് ചെലവ്. ഈ കണക്ക് വെച്ച് ആദ്യമൊക്കെ 1 മാസം 33,000 ചെലാനുകൾ അയച്ചിരുന്നു. നവംബർ വരെയുള്ളവ ഏതാണ്ട് അയച്ചു. എന്നാൽ പണം ലഭിക്കാതെ വന്നതോടെ ചെലാൻ അയക്കുന്നതിലും വൻ കുറവ് വരുത്തി. 145 കരാർ ജീവനക്കാരടക്കം മുഴുവൻ സംവിധാനവും പ്രവർത്തിക്കുന്നത് കെൽട്രോണിന്റെ ചുമതലയിലാണ്. ഇതിനുള്ള 1 കോടിയോളം രൂപ പ്രതിമാസം ചെലവഴിക്കുന്നതും കെൽട്രോണിന്റെ ഫണ്ടിൽ നിന്നാണ്. ഇതിന് ഇനി കഴിയില്ലെന്നാണ് കെൽട്രോണിന്റെ നിലപാട്.